ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ജസ്ന മജീദ്. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുകയാണ്. ഞങ്ങളിവിടെ സേഫാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു 3 ദിവസത്തെ കാര്യങ്ങളാണ് ഒരു 7 മിനിറ്റ് ആക്കിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഷോപ്പിംഗ് ആണ്. അപ്പോൾ മന്ത്ലി ഷോപ്പിംഗ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പിന് വെച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിയത്. സാധാരണ ഇക്ക 3:30 ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് ഡ്യൂട്ടിക്ക് പോവാറ്. അതുവരെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി നടക്കും വേണം, സാധനങ്ങൾ വാങ്ങും വേണം എന്നുള്ളൊരു തീരുമാനത്തിൽ 5 മണി മുമ്പ് ഇറങ്ങി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മഴ ദിവസമായിരുന്നു. അപ്പോൾ ഈ ക്ലൈമറ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഇതൊന്ന് ആസ്വദിക്കാൻ വിചാരിച്ചിട്ട് കൂടെ കയറിയിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് അല്ലൻസാബ് എന്നൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ എൻ്റെ കമ്പനി ഒരു ബേക്കറി ഷോപ്പ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാറിൽ ഇരുന്നെന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ നേരെ പോയത് അസൈബേക്കാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് ഈത്തപ്പഴം വാങ്ങണം. അത് പോരാഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പേഴ്സണലായിട്ടുണ്ട്, ഞാൻ എന്തായാലും പറയുന്നില്ല. അപ്പോൾ അത് അൽഹംദുലില്ലാ ഞങ്ങളെ കാര്യങ്ങൾ ലെവലായി. അപ്പോൾ അതും കൂടി ആയിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഒരു മഴക്കാറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ അസൈബയിലെത്തി. ഡേറ്റ്സ് ആൻഡ് ഹണി അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഷോപ്പാണ്. എല്ലാ ടൈപ്സ് ഈത്തപ്പഴം ഉണ്ട്. നല്ല റേറ്റും ഉണ്ട്, കാരണം നോമ്പ് തുടങ്ങിയല്ലോ. പിന്നെ കുറേ നട്ട്സ്, അങ്ങനെ ധാന്യവർഗ്ഗങ്ങൾ, അങ്ങനെ എന്തൊക്കെ കുറേ ഐറ്റംസ് ഉണ്ടാവും. ഞാൻ നോക്കിയില്ല കേട്ടോ, അച്ചാർ അങ്ങനെ. അതിന് ഞങ്ങൾ കുറച്ച് ഈത്തപ്പഴം അങ്ങോട്ട് വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ പൊന്നെ ഒരു അടിപൊളി കാറ്റ് വീശിയത്. ആ കാറ്റ് ശരിക്കും ഒരു പൊടിക്കാറ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു കാറ്റ് കാണുന്നത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ ചെറിയൊരു പേടി തോന്നി. അതുകൊണ്ട് സാധനങ്ങളൊന്നും വാങ്ങലും നടന്നില്ല. വന്ന കാര്യത്തിൽ ഒരു കാര്യം ലെവലായി, ഒരു കാര്യം നടന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇക്കാൻ്റെ ഡ്യൂട്ടി വേഗം തീർത്തിട്ട് വീട്ടിലേക്ക് തന്നെ പോകുന്നത്. നല്ല മഴയായിരുന്നു, മിന്നലെറിയണ കാരണം ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. ബാഗിലിട്ട് ഫോണ്. പിന്നെ ഈ മഴയൊക്കെ ഒന്ന് കണ്ട്, ഇപ്പം മഴ പെയ്യാന്ന് പറയുമ്പോൾ ഒരു സന്തോഷം മനസ്സിൽ തോന്നിയത് അപ്പം തന്നെ ഇല്ലാണ്ടായി. അങ്ങനെ അടുത്ത ദിവസം ഞാൻ നോമ്പിൻ്റെ ചെറിയ ഒരുക്കങ്ങളിലായിരുന്നു. ഒരുക്കങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇത് ചെയ്യാത്തവർക്ക് വളരെ ഉപകാരമായെങ്കിലോ എന്ന് കൂടി വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഞാൻ മന്ത്ലി ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ഇതൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നമുക്ക് ഉപയോഗിക്കാനുള്ളതപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ നോമ്പിന് വെച്ചിട്ട് വാങ്ങിയ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. പിന്നെ മാത്രമല്ല, പിന്നെ ഞാൻ ഈ നോമ്പിൻ്റെ ഷോപ്പിംഗ് വെച്ചിട്ട് ഇറങ്ങിയില്ല, കാരണം മഴ ചതിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങി വരാമെന്നുള്ളതിലുകൊണ്ട് ഞാനത് കോൺസെൻട്രേറ്റ് ചെയ്തില്ല. ഞാൻ പിന്നെ ഇങ്ങനെ ചെറിയൊരു പണിയിലൊക്കെ ആയിരുന്നു. ചെയ്യുന്ന പണികൾ എന്താണെന്ന് വെച്ചാൽ സേമിയം പൊടിയാക്കി വെക്കുക. അതാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത് പൊടിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് നേരത്ത് ഇട്ടാൽ മതി. പിന്നെ ഇങ്ങനെ മൈദ, കടലമാവ് എല്ലാം ബോക്സിലാക്കി വെക്കുക. മറ്റ് സ്പൈസസൊക്കെ ബോക്സിലാക്കി വെക്കുക. ഇതൊക്കെ തന്നെയായിരുന്നു ഒരു ദിവസം മൊത്തത്തിൽ എൻ്റെ പണി ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ എല്ലാവരും ചെയ്യണ പോലെ തന്നെ കുക്കിങ്, ക്ലീനിങ്, വാഷിങ്, അങ്ങനെ ഒരു ദിവസം മൊത്തം ഞാൻ ഇതിനായിട്ട് തന്നെ പോയി. എന്നിട്ട് കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു, അത് പൊടിച്ചു വെച്ചു. അതേപോലെ തന്നെ ഗരം മസാല, കറി മസാല എന്നൊക്കെ പറയും, അത് ഞാനെല്ലാം പെറുക്കിയെടുത്തിട്ട് അതും പൊടിച്ചു വെച്ചു. അപ്പോൾ നോമ്പിൻ്റെ ഇടയിൽ ഇതൊക്കെ പൊടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ടൈം കുറേ പോകും. അടുക്കളയിൽ കൂടുതൽ സമയം ചിലവഴിക്കാതിരിക്കാനുള്ള കുറച്ച് പൊടിക്കൈകളാണ് ഇതൊക്കെ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കി വെച്ച് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ്. പിന്നെ പിറ്റേ ദിവസം റമദാനായി. അങ്ങനെ ഞാനൊരു അസർ 4 മണിക്ക് ശേഷമാണ് അടുക്കളയിൽ കയറിയ ഉടനെ സേമിയ പായസം വെച്ചു, വെള്ളം കലക്കിയിട്ട് ഫ്രിഡ്ജിലും വെച്ചു, ഒന്ന് തണുപ്പാൻ വേണ്ടി. നല്ല ചൂടല്ലേ. മുട്ട ബജ്ജും ഉരുളക്കിഴങ്ങ് ബജ്ജുമാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ച്. കടിയായിട്ട് ചപ്പാത്തിയും ചിക്കൻ റോസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ഈ ബജ്ജി ഉണ്ടാക്കാനുള്ള മാവൊക്കെ സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ 6 മണി ആവാറായി. അപ്പോൾ ഞാൻ വേഗം ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പക്ഷെ ഒരു വിഷമം തോന്നി, ഞാൻ ഒറ്റക്കാണ് നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഇക്ക വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇക്കാനെ കണ്ടില്ല. അപ്പോഴേക്കും ബാങ്ക് കൊടുത്തു. അങ്ങനെ ഞാൻ നോമ്പ് തുറന്നിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇക്ക വന്നത്. അങ്ങനെ ഇക്ക വന്നിട്ട് ഇക്കാൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്ന്
അതിന് ഓരോന്നിടത്ത് കഴിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ നിസ്കരിക്കാനൊക്കെ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നോമ്പ് തുറയും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ നിന്നത്. അപ്പോൾ ഞാൻ ബജ്ജി ഉണ്ടാക്കിയത് പോരായിട്ടല്ല, ഒക്കെ വരുമ്പോൾ എക്സ്ട്രാ കുറച്ച് സ്നാക്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ മോരും വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കണ്ടു കഴിഞ്ഞാൽ ഉറക്കത്തിൽ നീച്ചത് പോലെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, നല്ല ക്ഷീണിച്ചിട്ട് തളർന്നിട്ടാണ് ഇരിക്കുന്നത്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഫസ്റ്റ് നോമ്പ് തന്നെ. അപ്പോൾ ഇനി ശരിയായിക്കോളൂ എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ എല്ലാം കഴിഞ്ഞ് വീണ്ടും കിച്ചണിലേക്ക് തന്നെ കയറി ചിക്കൻ ഫ്രൈ ചെയ്തു. ചിക്കൻ റോസ്റ്റ് ചെയ്യാൻ ഞാൻ ആദ്യം ചിക്കൻ വേവിച്ച് വെച്ചു. എന്നിട്ട് റോസ്റ്റൊക്കെ ആക്കി അങ്ങനെ സെറ്റപ്പായി. ചപ്പാത്തിയും ചിക്കൻ റോസ്റ്റും ചിക്കൻ ഫ്രൈയും ഒക്കെ റെഡിയാക്കി. അപ്പത്തി അവിടെ തറാവീഹ് നിസ്കാരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇക്കാനെ വെയിറ്റ് ചെയ്തിട്ടുള്ള ഇരിപ്പാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു തിരക്ക് പിടിച്ച 3 ദിവസങ്ങളായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മലികി യൗമിദ്ദീൻ